തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൽ എൽ ഡി ക്ലർക്ക് സബ് ഗ്രൂപ്പ് ഓഫീസർ ഗ്രേഡ് ടു തസ്തികയിലേക്ക് കേരള ദേവസ്വം റിക്രൂട്ട്മെന്റ് ബോർഡ് പുതിയ വിജ്ഞാപനം പുറപ്പെടുവിച്ചിരിക്കുകയാണ്. ഹിന്ദു മതവിഭാഗത്തിൽപ്പെട്ട ഉദ്യോഗാർത്ഥികൾക്ക് ഈ ഒരു ഒഴിവിലേക്ക് അല്ലെങ്കിൽ ഈ ഒരു തസ്തികയിലേക്ക് അപേക്ഷിക്കാവുന്നതാണ്. അപേക്ഷിക്കാനുള്ള അവസാന തീയതി June 18, 2022 മറക്കണ്ട. അപ്പൊ ഇവിടെ നമ്മൾ പി എസ് സി വഴിയൊന്നും അല്ല, അല്ലാതെ കേരള ദേവസ്വം റിക്രൂട്ട്മെന്റ് ബോർഡിന്റെ സൈറ്റ് വഴിയാണ് നമ്മൾ അപ്ലൈ ചെയ്യേണ്ടത്. അതിന്റെ സൈറ്റ് ഇതാണ്, www.kdrb.kerala.gov.in എന്ന് പറയുന്ന വെബ്സൈറ്റിലൂടെ കയറിയിട്ടാണ് നമ്മൾ അപ്ലൈ ചെയ്യേണ്ടത്. സോ ഇതിന് കൂടുതൽ വിവരങ്ങളിലേക്ക് നമുക്ക് പോകാം. അതിനു മുമ്പായിട്ട് നിങ്ങൾ ഈ ഒരു പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുന്നുണ്ടെങ്കിൽ എൻട്രി ആപ്പിലൂടെ നിങ്ങൾക്ക് പരിശീലിക്കാവുന്നതാണ്. എൻട്രി ആപ്പിൽ ദേവസ്വം ബോർഡ് എൽ ഡി ക്ലർക്കിന്റെ കോഴ്സ് ആരംഭിക്കുകയാണ്. വരുന്ന June 15 ആരംഭിക്കുന്നത്. നമ്മുടെ കോഴ്സിന്റെ പ്രത്യേകത ഇതൊക്കെയാണ്, 100 ഡേയ്സ് കോഴ്സ് ആണ്. വീഡിയോ ക്ലാസ്സുകളിലൂടെ നിങ്ങളെ ഈ ഒരു പരീക്ഷയ്ക്ക് തയ്യാറെടുപ്പിക്കുന്ന ഒരു കോഴ്സാണ്. ഒപ്പം തന്നെ ടോപ്പിക് വൈസ് എക്സാം ഉണ്ടായിരിക്കും. 20 മുകളിൽ മോഡൽ എക്സാംസ് ഉണ്ടായിരിക്കും. ലൈവ് എക്സാം ഉണ്ട്, ക്ലാസ് ബേസ്ഡ് നോട്ട്സ് ഉണ്ട്, അതോടെ തന്നെ സർപ്രൈസ് ടെസ്റ്റുകൾ ഉണ്ടായിരിക്കും. കൂടാതെ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് ഉണ്ടായിരിക്കും, നിങ്ങൾക്ക് പരിശീലിച്ച് നോക്കാവുന്നതാണ്. ഒപ്പം തന്നെ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പറിന് ഡിസ്കഷൻ ഉണ്ടായിരിക്കും. താല്പര്യമുള്ള വിദ്യാർത്ഥികൾക്ക് ജോയിൻ ചെയ്യാം. ഇപ്പൊ തന്നെ ഏർലി ബേർഡ് ഓഫറിലൂടെ നിങ്ങൾക്ക് വളരെ കുറഞ്ഞ പേയ്മെന്റിൽ തന്നെ ഈ കോഴ്സിലേക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. അപ്പൊ നമുക്ക് ഡീറ്റെയിലേക്ക് പോകാം. ഇതിന്റെ കാറ്റഗറി നമ്പർ 8/2022 എന്നാണ് കാറ്റഗറി നമ്പർ. തസ്തികയുടെ പേര് എൽ ഡി ക്ലർക്ക് അല്ലെങ്കിൽ സബ് ഗ്രൂപ്പ് ഓഫീസർ ഗ്രേഡ് ടു എന്നാണ് തസ്തികയുടെ പേര്. ദേവസ്വം ബോർഡിന്റെ പേര് തിരുവിതാംകൂർ ദേവസ്വം ബോർഡിലേക്കാണ് നിലവിൽ കേരള ദേവസ്വം റിക്രൂട്ട്മെന്റ് ബോർഡ് ഇത്തരത്തിലൊരു നോട്ടിഫിക്കേഷൻ പുറപ്പെടുവിച്ചിരിക്കുന്നത്. ശമ്പള സ്കെയിൽ എന്ന് പറയുന്നത് 19,043,600 ആണ് ശമ്പള സ്കെയിലായിട്ട് വരിക. യോഗ്യത എന്ന് പറയുന്നത് SSLC ആണ്. SSLC അല്ലെങ്കിൽ തത്തുല്യ യോഗ്യതയുള്ള ഹിന്ദു സമുദായത്തിൽപ്പെട്ട ഉദ്യോഗാർത്ഥികൾക്ക് ഇതിലേക്ക് അപേക്ഷിക്കാവുന്നതാണ്. ഇനി ഒഴിവുകൾ നിലവിൽ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത് 50 ഒഴിവുകളാണ് നിലവിൽ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. ഈ വിജ്ഞാപന പ്രകാരം തയ്യാറാക്കുന്ന റാങ്ക് ലിസ്റ്റ് ഏറ്റവും കുറഞ്ഞത് 1 വർഷവും ഏറ്റവും കൂടിയത് 3 വർഷം നിലനിൽക്കുന്നതാണ്. അപ്പൊ ഇതിന്റെ ലിസ്റ്റിന്റെ കാലാവധി ഒന്നെങ്കിൽ 1 വർഷം അല്ലെങ്കിൽ ഏറ്റവും കുറഞ്ഞത് 1 വർഷം കൂടിയത് 3 വർഷം വരെ ഈ ലിസ്റ്റ് നിൽക്കുന്നതാണ്. പുതിയൊരു 1 വർഷം കഴിഞ്ഞിട്ട് പുതിയൊരു എക്സാം വേണ്ടി നടക്കുകയാണെങ്കിൽ അപ്പോൾ ആ പഴയ ലിസ്റ്റ് ക്യാൻസൽ ആക്കപ്പെടുന്നതാണ്. ഒപ്പം തന്നെ ഇപ്പോൾ നിലവിൽ 50 ഒഴിവുകളാണ് റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുള്ളതെങ്കിലും ലിസ്റ്റ് നിലനിൽക്കുന്ന സമയത്ത് കുറേയധികം ഒഴിവുകൾ വരികയാണെങ്കിൽ ആ ലിസ്റ്റിൽ നിന്നും ആളുകളെ എടുത്തുകൊണ്ട് തയ്ക്കുന്നതാണ്. അപ്പം തീർച്ചയായിട്ടും നല്ലൊരു സാധ്യതയുള്ള ഒരു പോസ്റ്റ് തന്നെയാണ്. മാക്സിമം അപ്ലൈ ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഇനി ഇതിന്റെ നിയമന രീതി എന്ന് പറയുന്നത് നേരിട്ടുള്ള നിയമനമാണ്. അതായത് എക്സാം നടത്തി നമ്മുടെ പി എസ് സി എക്സാം നടത്തി എടുക്കുന്നത് പോലെ നേരിട്ടുള്ള നിയമനമാണ്. പ്രായപരിധി 18-36 വയസ്സാണ്. 18-36 വയസ്സാണ്. ഇതിൽ തന്നെ നമ്മുടെ ചില ആളുകൾക്ക് അതിൻ്റെതായ രീതിയിലുള്ള റിലാക്സേഷൻ ഒക്കെ ഉണ്ട്. വിധവകൾക്ക് റിലാക്സേഷൻ ഉണ്ട്, അതുപോലെ തന്നെ എന്താണ് ഭിന്നശേഷിക്കാരുള്ള ആൾക്കാർക്ക് ഉണ്ട്. അതേപോലെ തന്നെ ദേവസ്വം ബോർഡിൽ പാർട്ട് ടൈം ആയിട്ട് ജോലി ചെയ്യുന്ന ആൾക്കാർക്കൊക്കെ അവരുടെ പ്രവൃത്തി പരിചയം വെച്ചിട്ട് ചെറിയ ഇതൊക്കെ റിസർവേഷൻ കാര്യങ്ങളൊക്കെ അല്ലെങ്കിൽ ഏജ് റിലാക്സേഷൻ ഒക്കെ നൽകുന്നുണ്ട് കേട്ടോ. ഇനി ഇതിന്റെ പരീക്ഷാ ഫീസ് എന്ന് പറയുന്നത് 300 രൂപയാണ്. സാധാരണ ജനറൽ ആൾക്കാർ 300 രൂപ അടയ്ക്കണം. പട്ടികജാതി പട്ടികവർഗക്കാർക്ക് 200 രൂപ അടച്ചാൽ മതിയാവും. അതുപോലെ കേരള ദേവസ്വം റിക്രൂട്ട്മെന്റ് ബോർഡിന്റെ അപേക്ഷ സമർപ്പിക്കുന്നതിനുള്ള വെബ് പോർട്ടലിലെ പേയ്മെന്റ് ഗേറ്റ്വേ വഴി ഓൺലൈനായിട്ടാണ് തുക അടയ്ക്കേണ്ടത്. നിങ്ങളിത് അപ്ലൈ ചെയ്യാനായിട്ട് കയറുമ്പോൾ അവിടെ തന്നെ പേയ്മെന്റ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. ഓൺലൈനായിട്ട് തന്നെയാണ് പേയ്മെന്റ് അടയ്ക്കേണ്ടത്. ഇനി അപേക്ഷ അയക്കേണ്ട വിധം കൂടി പറയുകയാണ്. ഉദ്യോഗാർത്ഥികൾ കേരള ദേവസ്വം റിക്രൂട്ട്മെന്റ് ബോർഡിന്റെ ഔദ്യോഗിക വെബ്സൈറ്റായുള്ള നമ്മൾ നേരത്തെ പറഞ്ഞ കേരള www.kdrb.kerala.gov.in എന്ന് പറയുന്ന വെബ്സൈറ്റ് വഴിയാണ് അപേക്ഷ സമർപ്പിക്കേണ്ടത്. വെബ്സൈറ്റിന്റെ ഹോം പേജിലുള്ള അപ്ലൈ ഓൺലൈൻ എന്ന ലിങ്കിലൂടെ ഒറ്റത്തവണ രജിസ്ട്രേഷൻ നടത്തിയ ശേഷം ഉദ്യോഗാർത്ഥികൾ തങ്ങളുടെ യൂസർ ഐഡിയും പാസ്വേഡും ഉപയോഗിച്ച് ലോഗിൻ ചെയ്ത് അപേക്ഷ സമർപ്പിക്കാവുന്നതാണ്. ആപ്പ് അപ്ലോഡ് ചെയ്യുന്ന ഫോട്ടോ 3 മാസത്തിനകം എടുത്തതായിരിക്കണമെന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക. ഇതിന് നിർദ്ദേശങ്ങളിൽ പറയുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യമാണ് അപ്ലോഡ് ചെയ്യുന്ന ഫോട്ടോ 3 മാസത്തിനകം എടുത്തതായിരിക്കണം. ഒരിക്കൽ അപ്ലോഡ് ചെയ്ത ഫോട്ടോ തുടർന്നുള്ള അപേക്ഷ സമർപ്പിക്കുന്നതിന് ഉപയോഗിക്കാവുന്നതാണ്. പ്രൊഫൈലിലെ പ്രിന്റ് എന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഉദ്യോഗാർത്ഥിക്ക് താൻ സമർപ്പിച്ച അപേക്ഷയുടെ പ്രിന്റ് ഔട്ട് എടുത്ത് സൂക്ഷിക്കാവുന്നതുമാണ്. അതുപോലെ തന്നെ പാസ്വേഡ് രഹസ്യമായിട്ട് നിങ്ങൾ സൂക്ഷിക്കേണ്ടതും പ്രൊഫൈൽ നൽകിയിരിക്കുന്ന വ്യക്തിഗത വിവരങ്ങൾ ശരിയാണെന്ന് ഉറപ്പുവരുത്തേണ്ടതും ഉദ്യോഗാർത്ഥിയുടെ ചുമതല തന്നെയാണ്. അപേക്ഷിക്കുന്നതിന് മുമ്പ് തന്നെ പ്രൊഫൈൽ ഉൾക്കൊള്ളിച്ചിട്ടുള്ള വിവരങ്ങൾ ശരിയാണെന്ന് ഉദ്യോഗാർത്ഥി ഉറപ്പുവരുത്തുക. റിക്രൂട്ട്മെന്റ് ബോർഡുമായുള്ള കത്തിടപാടുകളിലും യൂസർ ഐ ഡി പ്രത്യേകം രേഖപ്പെടുത്തേണ്ടതാണ്. ഈ തസ്തികയിലേക്ക് റിക്രൂട്ട്മെന്റ് ബോർഡ് മുമ്പാകെ വിജയകരമായി സമർപ്പിക്കുന്ന അപേക്ഷകൾ താൽക്കാലികമായി സ്വീകരിക്കപ്പെടുന്നതാണ്. ദെൻ അതിനുശേഷം അപേക്ഷയിൽ ഏതെങ്കിലും തരത്തിലുള്ള മാറ്റം വരുത്തുന്നതിനോ അപേക്ഷയിൽ പിൻവലിക്കുന്നതിനോ കഴിയത്തില്ല. നമ്മൾ അപേക്ഷിക്കുന്നത് അങ്ങനെ തന്നെയാണ്. തെരഞ്ഞെടുപ്പ് പ്രക്രിയയുടെ ഏത് ഘട്ടത്തിലായാലും സമർപ്പിക്കപ്പെട്ട അപേക്ഷകൾ വിജ്ഞാപനത്തിലെ വ്യവസ്ഥകൾക്ക് വിപരീതമായി കാണുന്ന പക്ഷം നിരുപാധികം ആ അപേക്ഷ തള്ളപ്പെടുന്നതാണ് കേട്ടോ. പ്രത്യേകം ഓർക്കുക. ഇനി ഒരു കാര്യം, അപേക്ഷ സമർപ്പിക്കേണ്ട അവസാന തീയതിയാണ് 18/6/2022 അർദ്ധരാത്രി 12 മണി വരെ നിങ്ങൾക്ക് അപേക്ഷിക്കാം. അപ്പൊ ഈ June 18 വരെ അവസരമുണ്ട്.
ഇതിനത് യോഗ്യതയുള്ള ഈ പറഞ്ഞ വയസ്സിലവിലുള്ള പത്താം ക്ലാസ്സിൽ പാസ്സായിട്ടുള്ള ഹിന്ദു വിഭാഗത്തിൽപ്പെട്ട ഉദ്യോഗാർത്ഥികൾ ഈ അവസരം നഷ്ടപ്പെടുത്താതിരിക്കാം. അപേക്ഷിക്കേണ്ട മെയിൽ വിലാസം അല്ലെങ്കിൽ സൈറ്റ് വെബ്സൈറ്റ് നമ്മൾ ഓൾറെഡി പറഞ്ഞു. അപ്പോൾ കൂടെ പ്രത്യേകം ഓർക്കുക, വീട് കിട്ടിയ വലിയൊരു അവസരം തന്നെയാണ്, അത് മുതലാക്കുക. കഴിഞ്ഞ വർഷത്തെ ക്വസ്റ്റ്യൻ പേപ്പറൊക്കെ അവൈലബിൾ ആണ്, നിങ്ങൾ അത് മാക്സിമം എടുത്ത് പ്രാക്ടീസ് ചെയ്യാനും ക്വസ്റ്റ്യൻ പേപ്പർ ഒന്ന് കണ്ടു നോക്കുക എങ്ങനെയാണ് ഈ ചോദ്യത്തിന്റെ രീതി എന്നൊക്കെ നോക്കുക. പി എസ് സി പരീക്ഷയ്ക്ക് വേണ്ടി തയ്യാറെടുക്കുന്ന ഉദ്യോഗാർത്ഥിനെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾക്ക് കാര്യങ്ങൾ കുറച്ചും കൂടി എളുപ്പമാണ്. നിങ്ങൾ അവിടെ പഠിക്കുന്ന പല സാധനങ്ങൾ ഇവിടെയുണ്ട്, അപ്പൊ നിങ്ങൾക്ക് അത് എന്ത് ചെയ്യും ഇവിടെ വിനിയോഗിക്കാനായിട്ട് പറ്റും. അപ്പൊ കഴിഞ്ഞ ടെൻത്ത് പ്രിലിംസ് ഒക്കെ പഠിച്ച് വന്ന ഉദ്യോഗാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾക്ക് കുറേയധികം കാര്യങ്ങൾ നിങ്ങളുടെ മനസ്സിൽ ഇരിപ്പുണ്ട്. അത് ഉപയോഗപ്പെടുത്തി ഇതൊരു അവസരമായി കണ്ട് ഇത് നേടിയെടുക്കാവുന്നതാണ്. അപ്പൊ ആരും അപ്ലൈ ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ നിങ്ങൾക്ക് അറിയാവുന്ന ആളുകളിലേക്കും തീർച്ചയായിട്ടും ഈ ഒരു വിജ്ഞാപനം എത്തിക്കുക. അപ്പൊ എല്ലാവർക്കും ഓൾ ദി ബെസ്റ്റ്. നമ്മുടെ കോഴ്സിന്റെ കാര്യം മറക്കണ്ട, ജൂൺ 15 എൻട്രിയിലും ദേവസ്വം ബോർഡിന്റെ കോഴ്സ് ആരംഭിക്കുകയാണ്. താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. എല്ലാവർക്കും ഓൾ ദി ബെസ്റ്റ്. താങ്ക് യു.